മുത്തുമണീസ്. അപ്പോൾ ദേ ഇന്നത്തെ ലഞ്ചിനുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങി. മെഴുക്ക് പുരട്ടിക്ക് അരിയാനെടുത്ത് വെച്ചു. പിന്നെ ഗോതമ്പ് മാവും അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തെടുത്തു നമ്മുടെ ഇടിയപ്പത്തിനെ. പിന്നെ എല്ലില്ലാത്ത പീസ് നോക്കി ഫ്രൈ ചെയ്യാനെടുത്തു. മറ്റേത് കറി വെക്കാനെടുത്തു കേട്ടോ. ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും അതുപോലെ മുളക് പൊടിയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു കേട്ടോ. ഇനി പിന്നെ നമുക്ക് ഈ പൊടി ഉണ്ടാക്കിയെടുക്കാൻ വേറെ തേങ്ങയൊക്കെ തിരുമണം. പിന്നെ ദേ ചിക്കൻ കറിയും വേഗം സെറ്റാക്കി എടുത്ത് എന്ത് പെട്ടെന്ന് കറിയായത്. വീഡിയോ കാണിക്കുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ. പിന്നെ അണ്ണനാട് ഇടിയപ്പം ബീച്ച് തന്നതേ. അപ്പോൾ ദേ ഇടിയപ്പവും വെച്ചു. അതിനുശേഷം ദേ സ്നാക്സ് പിസ്തയുടെ തോടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. ഇവിടെ പൈനാപ്പിളും ഉണ്ട് കേട്ടോ. പൈനാപ്പിൾ ഇവിടെ അടുത്തൊരു വീട്ടിൽ നിന്ന് വാങ്ങുന്നതാണ്. വെറും 30 രൂപയുള്ള നല്ല മധുരമാണ്. തേങ്ങയൊക്കെ മൂപ്പിച്ചെടുത്തപ്പോഴത്തേക്കും ദേ ചിക്കൻ്റെ മസാലയും സെറ്റ് ആയിട്ടുണ്ട്. 3 കൂട്ടൻ ഇടിയപ്പം, ബദാം, ചിക്കൻ ഫ്രൈ, ചിക്കൻ കറി. പൊന്നൂനാണെങ്കിൽ ദേ ചോറ്, മാങ്ങാച്ചാറ്, മെഴുക്ക് പുരട്ടി, ചിക്കൻ വറുത്തതും ചിക്കൻ കറിയും. അപ്പോൾ ലഞ്ച് സെറ്റ്. സ്നാക്സ് ആയിട്ട് ദേ പിസ്ത ഇട്ടു, പൈനാപ്പിൾ ഇട്ടു. അപ്പോൾ ഇന്ന് അത്രയൊക്കെ ഉള്ളൂ മുത്തുമണീസ്. അപ്പോൾ നമുക്കിനി നാളെ കാണാം കേട്ടോ. ടാറ്റാ.